ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല നാടൻ മത്തി കൊണ്ട് വളരെ രുചികരമായിട്ടുള്ള മത്തിപ്പീര എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്നാണ് ഞാനിന്ന് കാണിക്കുന്നത്. ഇതുണ്ടാക്കിയെടുക്കാനോ വളരെ എളുപ്പമാണ്. മീൻ വെട്ടിക്കഴുകി വൃത്തിയാക്കിയെടുക്കുന്ന ആ ഒരു സമയം മാത്രം മതി ഈ ഒരു വിഭവം തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ നമ്മൾക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ആദ്യം ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചിരണ്ടി വെച്ചിരിക്കുന്ന 1/4 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് 2-3 കഷ്ണം വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ 5-6 കഷ്ണം ചെറിയുള്ളി ചെറുതായി കട്ട് ചെയ്തും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കുന്നത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് വേണ്ടത് 2-3 പച്ചമുളക് വട്ടത്തിൽ ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്തതിന് ശേഷം നമുക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിലേക്ക് 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ജീരകപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെരുംജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പൊടികളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്യാം. കൈകൊണ്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പുളിക്ക് ആവശ്യമായിട്ടുള്ള കുടംപുളി 2-3 കഷ്ണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങയും ഉള്ളിയും പച്ചമുളകും ചേർത്തിരിക്കുന്ന പൊടികളെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് നല്ലതുപോലെ യോജിപ്പിക്കാം. ഇതുപോലെ നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. 1/2 കിലോ മത്തി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചെറിയ മത്തിയാണ്. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. കഴുകി വെച്ചിരിക്കുന്ന മത്തി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതിലേക്ക് സ്വല്പം വെള്ളവും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടെ ചേർത്തിട്ട് കൈകൊണ്ടൊന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം സ്വല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ഇതിൻ്റെ പുറത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് വേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം ഇതിലേക്ക്. ഇനി ഇത് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി അടുക്കി പിടിക്കണുണ്ടോ എന്ന് നോക്കണം. പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. 10 മിനിറ്റോളം കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മത്തി പീര വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുളിയും അരപ്പൊക്കെ പിടിച്ചിരിക്കുന്ന മത്തിയുടെ പീസസ് കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. വേറൊരു കറിയുടെ ആവശ്യമില്ല ചോറ് കഴിക്കാനായിട്ട്. അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.